Hi there, may peace be upon you. ലൈറ്റിനേക്കാൾ ഫാസ്റ്റായി ഇൻഫർമേഷൻ ട്രാവൽ ചെയ്യുന്ന ഈ ഇറയിൽ എവറി സ്ക്രോൾ ക്ലിക്ക് ആൻഡ് ഷെയർ ഷേപ്സ് എ വേ വി സീ ദ വേൾഡ്. വെൽക്കം ടു മീഡിയ സ്റ്റഡീസ് ഇൻ ദ ഡിജിറ്റൽ ഏജ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ ഉയർച്ച മുതൽ വൈറൽ കണ്ടന്റിന്റെ പവർ വരെ ഇന്നത്തെ മീഡിയ സ്റ്റഡീസ് കൾച്ചറിനെ ഡിഫൈൻ ചെയ്യുന്ന സിഗ്നൽസിനെയാണ് ഡീകോഡ് ചെയ്യുന്നത്. ഹൗ അൽഗോരിതം ക്യൂറേറ്റ് ഫീഡ്സ്, മീംസ് സ്പാർക്ക് മൂവ്മെന്റ്സ് ആൻഡ് എ സിംഗിൾ പോസ്റ്റ് ഇഗ്നൈറ്റ് ഗ്ലോബൽ ടോക്സ്. ബട്ട് ഇത് വെറും സ്ക്രീനുകളോ സ്ട്രീമുകളോ മാത്രമല്ല. ഇത് നമ്മൾ പറയുന്ന സ്റ്റോറീസ്, ആംപ്ലിഫൈ ചെയ്യുന്ന ബയസസ്, നാം ഉയർത്തുന്ന അല്ലെങ്കിൽ നിശബ്ദമാക്കുന്ന ശബ്ദങ്ങൾ എന്നിവ മനസ്സിലാക്കലാണ്. പോഡ്കാസ്റ്റിംഗ്, ഫിലിം മേക്കിംഗ് ഓർ മെറ്റവേഴ്സ് മാസ്റ്ററി, മീഡിയ സ്റ്റഡീസ് ഡിജിറ്റൽ ഫ്രണ്ടിയർ റൂൾ ചെയ്യാൻ നിങ്ങളെ പ്രാപ്തമാക്കുന്നു. ഇതിനൊക്കെ വേണ്ടി നിങ്ങൾക്ക് വേൾഡ് വൈഡ് ട്രെൻഡിംഗ് കോഴ്സസ് ആയ ഫിലിം ഡയറക്ഷൻ ആൻഡ് പ്രൊഡക്ഷൻ, ഫിലിം എഡിറ്റിംഗ് ആൻഡ് പോസ്റ്റ് പ്രൊഡക്ഷൻ, മീഡിയ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ്, ഫോട്ടോഗ്രാഫി, വിഷ്വൽ മീഡിയ, ഗെയിമിംഗ് ആൻഡ് ഇന്ററാക്റ്റീവ് ഡിസൈൻ, മ്യൂസിക് ആൻഡ് സൗണ്ട് എഞ്ചിനീയറിംഗ്, ഡിജിറ്റൽ മീഡിയ ആൻഡ് മാർക്കറ്റിംഗ്, ക്രിയേറ്റീവ് കണ്ടന്റ് ആൻഡ് സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ അഡ്വാൻസ് വേർഷനിൽ അബ്രോഡ് പഠിക്കാൻ വേണ്ട ഗൈഡൻസ് ആൻഡ് സപ്പോർട്ടിന് വേണ്ടി ടോക്ക് ടു ദി എക്സ്പെർട്ട് ഇൻ ബാഫക് എഡ്യൂക്കേഷണൽ സർവീസസ്. Thank you. Subscribe the channel, share and save the video.